നമസ്കാരം, ഏവർക്കും സൂര്യാസ് ടേസ്റ്റ് അഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല മുരിഞ്ഞ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉഴുന്നുവട എങ്ങനെ തയ്യാറാക്കിയെടുക്കാം എന്നുള്ളതാണ്. തീർച്ചയായും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, കമൻ്റ് അറിയിക്കുക. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് ഉഴുന്നാണ് എടുത്തിരിക്കുന്നത്. 255 ml ഒരു കപ്പിന് ഒരു കപ്പ് ഉഴുന്ന് എടുത്തിട്ടുണ്ട്. ഇനി ഈ ഉഴുന്ന് കഴുകി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നമുക്കൊരു 6 മണിക്കൂർ കുതിരാനായിട്ട് വെക്കണം. ഇപ്പോൾ ഇവിടെ ഉഴുന്ന് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇതിലെ വെള്ളമെല്ലാം കളഞ്ഞ് ഒട്ടും തന്നെ വെള്ളമില്ലാതെയാണ് ഉഴുന്ന് ഞാൻ ഇവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. ഇപ്പം ഞാൻ ഉഴുന്ന് അരയ്ക്കുന്ന സമയത്ത് ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പച്ചമുളക് കൂടി ഇതിൻ്റെ കൂടെ ഇപ്പോൾ അരയ്ക്കാനായിട്ട് ചേർത്ത് കൊടുക്കാം. ഇതിനായിട്ട് ഞാൻ മിക്സിയുടെ ഏറ്റവും ചെറിയ ജാറാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് കുറച്ച് ഉഴുന്നും നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയുടെ പകുതിയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്ക് അരച്ചെടുക്കാം. അരഞ്ഞ് വരാൻ പാടാണെന്നുണ്ടെങ്കിൽ മാത്രം കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം അരഞ്ഞ് വരാൻ കുറച്ച് പാടായതുകൊണ്ട് ഞാൻ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഉഴുന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 1.5 ടേബിൾ സ്പൂണ് വെള്ളം ചേർത്ത് കൊടുത്താണ് അരച്ചെടുത്തിരിക്കുന്നത്. ചെറിയൊരു തരിതരിപ്പോടു കൂടിയാണ് ഉഴുന്ന് അരച്ചെടുത്തിരിക്കുന്നത്. ഇനി ഇതുപോലെ ബാക്കിയുള്ള ഉഴുന്നും അരച്ചു കൊടുക്കാം. അപ്പം ഞാൻ ഇതിൻ്റെ മൊത്തത്തിൽ എത്ര ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ടെന്ന് ഇത് അവസാനം പറയാം. ഇപ്പോൾ രണ്ടാമത് അരച്ചപ്പോഴും ഞാൻ 2 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഉഴുന്നെല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മൊത്തത്തിൽ ഞാൻ 5 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുത്താണ് ഇത്രയും ഉഴുന്ന് അരച്ചെടുത്തിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് ഒരു വിസ്ക് ഉപയോഗിച്ച് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. വിസ്ക് ഇല്ലെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഫോർക്കോ സ്പൂണോ എന്തെങ്കിലും വെച്ച് നന്നായിട്ട് ഒരു 10 മിനിറ്റ് നന്നായിട്ട് നിങ്ങൾ ബീറ്റ് ചെയ്ത് കൊടുക്കുക. ഈ സമയം നമ്മൾ നന്നായിട്ട് ബീറ്റ് ചെയ്ത് കൊടുത്താൽ നമ്മൾ ഉഴുന്നുവട ഉണ്ടാക്കുന്ന സമയത്ത് നല്ല ഗുണ്ടുമണിയായിട്ടുള്ള ഉഴുന്നുവട നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ നമ്മുടെ മാവ് നന്നായിട്ട് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു 1.5 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഈ സമയം നമ്മൾ ഇതിലേക്ക് സവാള ഉപ്പും ഒന്നും ചേർക്കാൻ പാടില്ല, അതിൽ നിന്ന് വെള്ളം ഇറങ്ങും. അതുകൊണ്ട് നമുക്കിതിലേക്ക് ഇപ്പോൾ ഒന്നും ചേർക്കണ്ട. ഇത് ഒരു 1.5 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇപ്പോൾ 1.5 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കാൻ പോകുന്നത് നമ്മുടെ ഉഴുന്നുവട ഒന്ന് ക്രിസ്പി ആയി ഇരിക്കാൻ വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത് വറുത്ത അരിപ്പൊടിയോ വറുക്കാത്തതോ ഏതായാലും ചേർക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് ഒരു 10 മിനിറ്റ് നന്നായിട്ട് സ്പൂണോ ഫോർക്കോ എന്തെങ്കിലും ഉപയോഗിച്ച് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ 10 മിനിറ്റ് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു 2 മിനിറ്റ് ഒന്ന് മാറ്റി വെക്കാം. അതിനുശേഷമാണ് നമ്മൾ ഇതിലേക്ക് സവാള, പച്ചമുളക്, കറിവേപ്പിലി ഇതെല്ലാം ചേർക്കുന്നത്. അപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഈ മാവ് എടുക്കാം. അതുവരെ ഇത് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു മീഡിയം സൈസിലെ സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അല്പം ഇഞ്ചി. ഇതിലേക്ക് നമ്മൾ ഇഞ്ചി അരയ്ക്കാനായിട്ട് എടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് എടുത്തിരിക്കുന്നത്. കുറച്ച് കറിവേപ്പില, 2 പച്ചമുളക്. ഇതിലേക്ക് കുരുമുളക് ചതച്ചാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇത്രയും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉഴുന്നുവട ഉണ്ടാക്കാൻ തുടങ്ങാം. ഇപ്പോൾ ഉഴുന്നുവട ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. അപ്പോഴേക്കും നമ്മുടെ ഉഴുന്നുവഴയുടെ ബാറ്റർ കറക്റ്റ് ആണോ എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ 1 ഗ്ലാസ്സിൽ വെള്ളം എടുത്തിട്ടുണ്ട്. ആ ഗ്ലാസ്സിലെ വെള്ളത്തിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവ് ഇട്ട് കൊടുക്കുക. അപ്പോൾ മാവ് പൊന്തി വരികയാണെങ്കിൽ നമ്മുടെ ഉഴുന്നുവടയുടെ ബാറ്റർ കറക്റ്റ് ആണെന്നാണ് അതിൻ്റെ അർത്ഥം. പിന്നെ ഞാനിവിടെ ഒരു ബൗളിൽ കുറച്ച് വെള്ളം എടുത്തു വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഉഴുന്നുവട ഉണ്ടാക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ മാവ് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ 2 കൈയും വെള്ളത്തിലൊന്ന് നനയ്ക്കുക. അതിനുശേഷം നമ്മൾ ഉഴുന്നുവടക്കായിട്ടുള്ള മാവ് എടുക്കുക, എന്നിട്ട് കൈ വെച്ച് ഒന്ന് ഉരുട്ടിയെടുക്കുക. ഉരുട്ടിയെടുത്ത ശേഷം പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മുടെ ഉഴുന്നുവടയ്ക്ക് ഹോൾ ഉണ്ടാക്കാനായിട്ട് ഏത് വിരലാണോ എടുക്കുന്നത് ആ വിരലൊന്ന് വെള്ളത്തിൽ മുക്കിയിട്ട് നമ്മുടെ മാവിൻ്റെ നടുഭാഗത്തായിട്ട് ഒരു കുഴി ഉണ്ടാക്കുക. അപ്പം നമ്മുടെ ഉഴുന്നുവടയുടെ കറക്റ്റ് ഷേപ്പിന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ നന്നായിട്ട് തിളച്ചിരിക്കുന്ന എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതേപോലെ തന്നെ ഞാൻ ബാക്കിയുള്ള മാവും റെഡിയാക്കിയെടുക്കട്ടെ. ഇപ്പം ഞാൻ ഗ്യാസിൻ്റെ ഫ്ലെയിം മീഡിയത്തിലാണ് ഇട്ടിരിക്കുന്നത്. നല്ലപോലെ തിളച്ച എണ്ണയായിരുന്നു. ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷമാണ് ഞാൻ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയത്. ഇനി നമ്മുടെ ഉഴുന്നുവടയുടെ ഉള്ളെല്ലാം നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം.
ഇപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മുടെ ഉഴുന്നുവട എല്ലാം നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല ഗുണ്ടുമണിയെ പോലെയുള്ള ഉഴുന്നുവടയാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. ഇനി വടയെല്ലാം നല്ലൊരു ബ്രൗൺ നിറമാകുന്നവരെ നമുക്ക് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പം നമ്മുടെ ഉഴുന്നുവട ഇവിടെ റെഡി ആയിട്ടുണ്ട്, നല്ല ബ്രൗൺ നിറത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പതിയെ എണ്ണയിൽ നിന്ന് മാറ്റാം. ഇനി ഇതേപോലെ തന്നെ ഞാൻ ബാക്കിയുള്ള ഉഴുന്നുവടയും ഫ്രൈ ചെയ്തെടുക്കട്ടെ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ 4 എണ്ണ ഇട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇപ്പം നമ്മുടെ ഉഴുന്നുവടയെല്ലാം നല്ലപോലെ പൊന്തി വരുന്നുണ്ട്. ഇപ്പം ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഉഴുന്നുവടയെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഉഴുന്നുവടയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് ഇടുക. അപ്പം നാളെ മറ്റൊരു ഹോമായി കാണാം. അതുവരെ ദിസ് ഇസ് സൂര്യ രഞ്ജിത്ത് ഫ്രം സൂര്യാസ് ടേസ്റ്റഡ്. താങ്ക് യു.